ഹലോ സജീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കോംബോ കറികളാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നല്ല കോമ്പിനേഷനിലുള്ള കറികൾ. അപ്പം അത് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, മോരുകറി പിന്നെ കൂർക്ക മെഴുക്കുപറ്റിയും ഒരു മീൻ പൊരിച്ചതും. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് വഴുതനങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു കറിയും പിന്നെ കൈപ്പയ്ക്ക ഉപ്പേരി, അതായത് തോരൻ. അപ്പോൾ വഴുതനങ്ങ വറുത്തരച്ചത് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അധികം വിശദീകരിക്കുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞുതരാം, വഴുതനങ്ങ കഴുകി ഇതുപോലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി അധികം വേണമെന്നില്ല, കുറച്ചിട്ടാൽ മതി, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, ഉപ്പ്, ഇതൊക്കെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെയൊക്കെ ഇട്ട് അത് ഈ വഴുതനങ്ങ പീസസിൽ പുരട്ടിയിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികളല്ലേ, അപ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ച് സൂട്ടബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നും ഇല്ലാട്ടോ, ഇഷ്ടമുള്ള പോലെയൊക്കെ കട്ട് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് പറക്കും, നല്ലാതെ മരിക്കണ്ട. അങ്ങനെ ബാക്കി മസാലയുണ്ട്, ഇത് കറി ചെയ്യുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും 1-2 മിനിറ്റ് ഫ്രൈ ചെയ്യുക. ഇതെടുക്കാം, ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി തേങ്ങ വറുത്തെടുക്കാനുണ്ട്, അതിനായിട്ട് ഈ സെയിം പാനിൽ തന്നെ, ഇത് ഫ്രൈ ചെയ്ത പാനിൽ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങ, ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചിട്ട് നല്ല ബ്രൗൺ കളറാക്കിയിട്ട് അങ്ങനെയും ചെയ്യാം, ഒരു 1/4 ഭാഗം വറുത്തിട്ട് അങ്ങനെയും ചെയ്യാം. 1/4 ഭാഗം വറുത്ത് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സെയിം മെത്തേഡ് തന്നെയാണ് വെണ്ടയ്ക്കാക്കറി, രണ്ടും നല്ല സൂപ്പർ കറികളാണ് കേട്ടോ. വെണ്ടയ്ക്കയും ഇതേപോലെ തന്നെ മസാല പൊരട്ടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഈ സെയിം മെത്തേഡ് തന്നെ ഇളക്കിക്കൊണ്ട് തന്നെ ഇത് വറക്കണം. ഇടയിൽ നമ്മൾ ഇട്ടിട്ട് പോകരുത്, അപ്പോൾ താഴ്ഭാഗത്തുള്ള തേങ്ങയൊക്കെ കരിയും. ഭയങ്കരമായിട്ട് മൂക്കണ്ട, ഒരു 75% വറുത്താൽ മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം, 3-4 ചെറിയ ഉള്ളി, ഉണക്കമല്ലി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ അതായത് ചേർത്താൽ മതി കേട്ടോ, 1 ടീസ്പൂൺ ചേർത്താൽ മതി. മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. അപ്പോൾ തീ നല്ലോണം കുറയ്ക്കണം കേട്ടോ, അതിന് ശേഷം മാത്രം ഈ പൊടികളൊക്കെ ചേർത്താൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടായി കാണുമ്പോൾ ഓഫ് ചെയ്യാം. ഇനി ഇത് ഓഫ് ചെയ്യാം, ചൂടാറിന് ശേഷം നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. മറുത്ത തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചത് ഒരു മൺകലത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചേർത്ത് മതി, അല്ലെങ്കിൽ ഒരു മീഡിയം തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കും. പിന്നെ വഴുതനങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത മസാലയുടെ ബാക്കി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, കഷ്ണങ്ങളൂടെ ചേർത്തിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി, കാരണം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിരുന്നു. ആദ്യമേ ചേർത്താൽ പിന്നെ കഷ്ണം കൂടെ ചേർത്ത് വെന്ത് കഴിയുമ്പോൾ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. കറി തിളച്ചിട്ടുണ്ട്, ഒരു 4-5 മിനിറ്റ് ഇങ്ങനെ തിളച്ചതിന് ശേഷം കഷ്ണങ്ങൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കറി ഒരു 5-6 മിനിറ്റായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ പീസസ് ഇട്ട് കൊടുക്കാം. രണ്ട് 3 മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കാം.
ഉപ്പ് ചേർക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂണും കുറച്ചും കൂടെ കൂടുതൽ. ഒരു മിനിറ്റ് കൂടെ ഒന്ന് തിളച്ചിട്ട് ഓഫ് ചെയ്യാം. ഇപ്പൊ തീ ഒന്ന് നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം കൂടെ തിളപ്പിക്കാം. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് വെക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് 2 വറ്റൽമുളക്, കുറച്ച് വേപ്പില, ഇത് കറിയിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വഴുതനങ്ങ വറുത്തരച്ച കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കൈപ്പയ്ക്ക തോരൻ ഉണ്ടാക്കാം. ഇതിനായിട്ട് കൈപ്പയ്ക്ക നന്നായിട്ട് കഴുകണം കേട്ടോ. ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഇതിനായിട്ട് വെച്ചാൽ നല്ലതായിരിക്കും. കാരണം ബ്രഷ് പൈപ്പിൽ ഇങ്ങനെ വെള്ളം തിരിച്ച് വെച്ചിട്ട് ബ്രഷ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കഴുകണം. കാരണം എന്തായാലും കെമിക്കൽ ഉണ്ടാവും. കെമിക്കൽ ഇല്ലാണ്ട് ഇപ്പോൾ വെജിറ്റബിൾ ഒന്നും ഉണ്ടാവണില്ല. കെമിക്കൽ ഇല്ലാണ്ട് ചെയ്യുമ്പോൾ അത് മുഴുവനും എന്തെങ്കിലും പുഴുവോ കീടൊക്കെ വന്ന് പോവും. ഇങ്ങനെ കേടാവാതൊക്കെ കിട്ടണമെങ്കിൽ എന്തായാലും കെമിക്കലൊക്കെ ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയാൽ കുറച്ചൊക്കെ പോയി കിട്ടും. സ്പൂൺ വെച്ചിട്ട് കഴിക്കാം. ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് അരിഞ്ഞെടുക്കാം. കൈപ്പയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. തിക്കം തിക്നെസ് വേണ്ട. ഇത് തയ്യാറാക്കാം. ഇതിലൊരു 1/2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആയാലും മതി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് വെക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. 2 വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത്, കുറച്ച് വേപ്പില. ഇതിലേക്ക് കയ്പ്പയ്ക്ക അരിഞ്ഞത് ചേർക്കുക. ചൂട് കട്ടിയുള്ള കിഴിച്ചിട്ട് ഇക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. കാരണം ഞങ്ങളിത് വെള്ളം വെച്ച് വേവിക്കുന്നില്ല. തീ കുറച്ചിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ കട്ടിയില്ലാത്ത കിഴിച്ചിട്ടാണെങ്കിൽ വേഗം അടി കരിയില്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണും കുറച്ചും കൂടെ കൊടുക്കാം. ഇതിലേക്കൊരു പകുതി പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ളത് കൊണ്ടാണ് പകുതി ചേർക്കുന്നത്. ഇത് തീ ഒറ്റ കുറച്ച് മൂടിയിട്ട് കൈപ്പയ്ക്ക് എനിക്ക് ചേർക്കാനുള്ള കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി ഒരു 2-3 മതി, 2 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 2-3 വേപ്പില. ഇതൊന്ന് ചതച്ചെടുക്കാം. ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കൈപ്പയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ചതച്ചെടുത്ത തേങ്ങാക്കൂട്ട് ചേർത്ത് വെക്കാം. കഷ്ണങ്ങളെ കൊണ്ടൊന്ന് പൊടിഞ്ഞ് വെക്കും. ഒരു 10-30 സെക്കൻഡ് ഒന്ന് വെച്ചിട്ട് ഓഫ് ചെയ്യും. ഇത് ഓഫ് ചെയ്യും.
പൈപ്പയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ചെറിയ പൈപ്പൊക്കെ ഉണ്ടാവും, പൈപ്പ് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു തോരനാണ്. അപ്പോൾ വഴുതനങ്ങ വറുത്തരച്ചതും കൈപ്പയ്ക്ക തോരനും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻസൊക്കെ പറയണം. ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. താങ്ക് യു.